എത്രയുള്ള കഞ്ഞി? നിങ്ങളെ തീരുവോ? ആ ആ രണ്ട് മണ്ടയ പോയ തെങ്ങിനെ കെട്ടി കളയണം. ഇവിടെ നമുക്കൊരു തെങ്ങ് കുഴി എടുത്തിട്ട് ആ മൂവാണ്ടൻ തെങ്ങ് ഇവിടെ വയ്ക്കാം. കുഴിയൊന്നും പോകരാ, കുഴി തുടങ്ങിയല്ലേ ഉള്ളൂ. നേരെ പെടുത്ത് അവിടെ നിന്ന് ഇറങ്ങി നിൽക്കും ആയുധങ്ങളൊക്കെ. അന്ന് ഞാൻ ഇവിടെ കിടന്ന് കാണത്തിനെയും വെട്ടി പറിച്ചു. ഇതിനെ അവിടെ വെട്ടി പറിച്ചില്ലല്ലോ. ഇത് വളക്കത്തെ അവനൊക്കെ പശുവിനെ കൊണ്ട് കെട്ടി തളാക്കിയിട്ടുണ്ട് കേട്ടോ. പശു അങ്ങനെ വീട്ടിലെ പശുവാ. അത് അയച്ചു വിടണം, ഉറുമ്പ് കയറപ്പെടും. പിന്നെ ഒരുത്തൻ ഇന്ന് ഒരു തോക്കും കൊണ്ട് വരുമെന്ന് പറഞ്ഞു. തോക്ക് കത്തിനായാലും എല്ലാം കിട്ടും. ഒരാൾ ഗൾഫുകാരനാണ്. എത്ര രൂപ പറഞ്ഞു? ആ പറയണൊക്കെ ഭയങ്കര 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപ കഴിച്ച് വാങ്ങി. 1.5 ലക്ഷം രൂപ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ഒതുക്കി വാങ്ങിക്കും. നമുക്ക് വാങ്ങിച്ചു നമുക്കൊരു 10 രൂപ 10 രൂപ 5000 രൂപ നമ്മളെ കയ്യിൽ ഒതുങ്ങും. മക്കളെല്ലാം വിളിച്ചാ? ആരും വിളിച്ചില്ല. അവർക്കൊക്കെ അച്ഛനും വേണ്ട, വേണ്ട, അവർക്ക് വേണ്ട, അച്ഛനും അമ്മയൊന്നും വേണ്ട. നമ്മള് പ്രായമായില്ല. മതിയാ മാറ്റി ഞാൻ കുഴി എടുക്കട്ടെ. ഗൾഫിൽ നിന്നും വന്ന ഭർത്താവ് ഭാര്യയെ പറ്റിക്കാൻ കഥ മെനഞ്ഞത് ഒരു തോക്ക് വിൽക്കാനുണ്ടെന്ന് പറഞ്ഞാണ്. തോക്ക് വിൽപ്പന നടത്താൻ റിട്ടയർഡ് കേണലിനെ കാണാൻ രണ്ടുപേരും എത്തുന്നു. ഇടനിലക്കാരനായി ഓ മൈ ഗോഡ് സംഘത്തിലെ അംഗം കൂടി അണിചേരുന്നു. ത്രില്ലടിപ്പിക്കുന്ന പ്രാങ്ക് കഥ ഇവിടെ തുടങ്ങുകയാണ്. സക്കീർ ഭായ് വിളിച്ചായിരുന്നു, ഇത് നമ്മളെ ആള് തന്നെ. തോക്കിന്റെ ഈ സംഭവം പറഞ്ഞില്ലായിരുന്നു, അത് അതിനായിട്ട് വന്നേന. ക്യാപ്റ്റനെ വിളിച്ചപ്പ ഇങ്ങനെ വരാൻ പറഞ്ഞിരുന്നു. ഓർമ്മയുണ്ട സക്കീർ ഭായ്? സാധനം ഇപ്പം പറയും. സാധനം എവിടുന്ന്? വണ്ടിയിലുണ്ട്. വണ്ടിയിലുണ്ട്. എവിടുന്ന് കൊണ്ടുവന്ന്? നമുക്ക് നമ്മുടെ ഒരു സുഹൃത്ത് സജീർ എന്ന് പറഞ്ഞൊരു കക്ഷി പിന്നെ സൗദിയിലുണ്ട്. അന്നേരം വരും, എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഇതുപോലെ ഒരെണ്ണം നമുക്ക് കൊണ്ടു തരുവേ. അന്നേരം ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാണ് കൊടുക്കുന്നത്. അല്ല വൈഫ്, അല്ല ഞങ്ങൾ ഭാര്യയും ഭർത്താവാണ്. കെട്ടിയോളാണ്? അല്ല നമ്മൾ കൂടെ പോകുമ്പോ നമ്മൾ കൂടെ വരും. അങ്ങനെ വന്നാണ്. ഓക്കെ താങ്ക് യു. നിങ്ങൾ പേരെന്തുവാ? എന്റെ പേര് രാജി, രാജി ഗണേഷ്. ഇത് ഗണേഷ്. ഗണേഷ് എത്ര നേരം കൊണ്ട് വിറ്റിട്ടുണ്ട്? എനിക്ക് ഇച്ചിരി കുടിക്കാൻ വെള്ളം തരാം, എനിക്ക് വല്ലാതാവുന്നു. കുടിക്കാൻ വെള്ളം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അങ്ങ് വീട്ടിൽ പോകും. അല്ല എനിക്ക് ഇത് സാധനമേ, ഇത് എനിക്ക് എടുത്തപ്പം മുതലേ പുള്ളിയാ കൈകാര്യം ചെയ്യുന്നതേ. അതെ, അത് കുഴപ്പമില്ല, അത് നമ്മൾ മാറ്റാം. അതെ, നമ്മൾ കാണിക്കൊണ്ട് പാർട്ടി കൊണ്ടുതരും. പിന്നെ ഞാനും പുള്ളിയെടുത്ത് കാണിക്കും. പുള്ളിയാണ് ഇതിൻ്റെ ഇടപാടേ. അന്നേരം ഞാൻ ഇത് തൊട്ടുപോലും നോക്കിയിട്ടില്ല. അവർക്കാകുമ്പോൾ നല്ല ബുദ്ധിയാണ്. അതൊന്ന് രണ്ട്, അത് മാത്രമല്ല വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഓളാണ്. വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണത്? എത്ര രൂപയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? പ്രതീക്ഷിക്കുന്നത് പറഞ്ഞാൽ മതിയോ? ആലോചിക്കണ്ട, പറയും. അങ്ങനെ ആലോചിക്കാം, ഞാൻ പറഞ്ഞു. ഓള് പറയും, നിങ്ങൾ മാറിയിരിക്കും, നിങ്ങൾ അങ്ങോട്ട് മാറിയിരിക്കും, നിങ്ങൾ പോ. ഓള് പറയും, അവരെ അല്ലാതെ നിന്നിട്ട് വല്ല കാര്യമുണ്ട്? ഇങ്ങനെ ഓരോ ഭർത്താക്കന്മാരെ 1.25 ലക്ഷം അതെന്തൊരു തോക്കടേ, 1.25 ലക്ഷം അങ്ങനെ ആയതുകൊണ്ടല്ലേ അവള് പറയണത്. നമ്മളെ ഈ അതിർത്തി കിടന്ന് വെടിവെച്ച് വെടിവെച്ച് എല്ലാ തോക്കുകളെ കുറിച്ച് നമുക്കൊരു ഐഡിയ. അത് കാണുമ്പോൾ നിനക്ക് ഡെറാൾഡു കേട്ടിട്ടുണ്ട്? ഡെറാഡൂണില് നമ്മളെ ക്യാപ്റ്റൻ, അന്നത്തെ ക്യാപ്റ്റനായിരുന്ന ബ്രിഗേഡിയറുടെ ഗൺമാനായിരുന്നു ഞാൻ. മനസ്സിലാക്കണം, ബ്രിഗേഡിയറെ ആ ഗൺമാനായിരുന്നു. അപ്പോൾ നമ്മൾ വെടിവെച്ച് വെടിവെച്ച് സർവത്ര തോക്കുകളും ഇങ്ങനെ നമ്മുടെ കൈ വന്നു. കൈണ്ടാ ഇത്, കണ്ടാ എന്തിനാണ്? പത്ത് ബെള്ളു ജോലി അതല്ലേ, എല്ലാം അറിയാലോ. ഇത് ഇതെന്താണ്? കൈക്ക് നല്ല തഴമ്പുണ്ട്, അവർക്ക് വേണ്ടി തരാം. കാണണം എന്ത് വിലയുടെ കേസിൽ ഈ 1.25 ലക്ഷം എന്നൊക്കെ പറയണ തോക്ക് കടന്ന കൈ ആയിപ്പോയി. നിങ്ങൾ ഇതിന്റെ ഇടയിൽ നിന്ന് തട്ടിപ്പുണ്ടായത്?
പത്ത് പൈസ തട്ടിപ്പ് നിങ്ങളാണ് ഇല്ല. നിനക്ക് നമ്മൾ തരാനുള്ള തരും അറിയാം, നമുക്കറിയാം. അതുകൊണ്ടല്ല ആ വിശ്വാസം നമുക്കുള്ളതുകൊണ്ടല്ല വീണ്ടും വീണ്ടും നല്ല നല്ല സംഭവങ്ങൾ വരുമ്പോഴത്തെ നിങ്ങളെ തന്നെ വിളിക്കുന്നു. അവിടെ ആരൊക്കെ കൂടി നിൽക്കുന്നു, അപ്പൊ അതൊക്കെ എടുത്തോണ്ട് വരും. നമ്മളീ ബിസിനസ് ആണെന്ന് പറഞ്ഞ അകത്ത് പോയാൽ പിന്നെ അറിയാലോ വെളിയിലിറങ്ങൂല. മതിൽ അവർ ഇടിച്ചിട്ടാലും നമുക്ക് വെളിയിറങ്ങി വരാൻ പറ്റില്ല. അങ്ങനെയല്ല, ജയിലിന്റെ മതിൽ ഇടിഞ്ഞാലും നമ്മൾ വെളി വരില്ല. ഒരു വൃത്തിയില്ല മണ്ടല. അപ്പോ അതുകൊണ്ട് രഹസ്യം അറിയണം. അവർ കാണാതെ എന്തെങ്കിലും കൊണ്ടുവന്നു. അപ്പൊ ബാഗ് എങ്ങനെ ചെന്ന് എടുത്തോണ്ടേ എനിക്ക് പെട്ടെന്ന് പോകണം. ഊണൊന്നും ഇല്ല, ഞാൻ അടുത്തിരി കഞ്ഞും പഴങ്കഞ്ഞും കുടിച്ചിട്ടിരിക്കുന്നു. വീട്ടിൽ ഇന്നാള് വന്നു. അങ്ങനെയൊന്നും ഇല്ല, നമുക്ക് പഴങ്കഞ്ഞി അല്ലേ നല്ലത്. കളക്കാൻ പിടിക്കാതെ ആണുങ്ങൾക്ക് പേരുദോഷം ഉണ്ടാക്കാൻ ഇങ്ങനെ കുറെ എണ്ണം. അതല്ല, ഇത്രയും ബിസിനസ് കണക്കുമ്പോ ഇങ്ങനെ ഉള്ള ഒരാളിനെ കൊണ്ട് നോക്കട്ടെ. പെണ്ണ് ധൈര്യമുള്ള പെണ്ണായതുകൊണ്ട് കൊള്ളാം, രക്ഷപ്പെട്ടു നിന്റെ ജീവിതം. ഉപയോഗിച്ച തോക്കല്ലേ? അല്ല, ഇത് പിന്നെ പുള്ളിയെ എടുത്ത് ഒരു വട്ടം കണ്ട് പുള്ളി ഉപയോഗിച്ച മറ്റങ്ങണ്ട. വെടിവെച്ചിട്ടുണ്ട്, ഇതില് വെടിവെച്ചിട്ടുണ്ട്. നമുക്കറിയില്ല നമ്മൾ എത്രയേ തോക്കുകള്, AK-47, LMG, RS, DMK ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആളാണ് ഞാൻ. DMK അത് ഒരെണ്ണം ഇവിടെ നിന്ന് വെച്ചു കൊടുത്താൽ 7 കിലോമീറ്ററിന്റെ അപ്പുറത്ത് നിന്ന് മൂന്നാറ്റ് പൊട്ടി മൂന്ന് പേരെ ഉണ്ടെങ്കിൽ മൂന്ന് പേരെ കൊല്ലും. രാവിലെ ഒരുത്തനൊരു തോക്കം കൊണ്ട് വന്നു, മനസ്സിലായില്ലേ? ഞാൻ അതിൻ്റെ ആമ്പിലോട്ട് നോക്കി. ആമ്പിൽ നോക്കിയാൽ കുഴപ്പം തരണം. ഒരു 90 ഡിഗ്രി വളഞ്ഞിരിക്കേണ്ട സാധനം 45 ഡിഗ്രിയിൽ വളഞ്ഞു. അപ്പോൾ നമ്മൾ 90 ഡിഗ്രിയിൽ നിൽക്കുന്ന ആളിനെ വെടിവെക്കുമ്പോൾ ആരെ നെഞ്ചിൽ കൊള്ളും? നമ്മളെ നെഞ്ചിൽ. 45 ഡിഗ്രി വളഞ്ഞ 90 ഡിഗ്രി അവിടെ വെടിവെക്കുമ്പോൾ നമ്മൾ 45 വളഞ്ഞ ഇങ്ങനെയല്ലേ ഇരിക്കും? നമ്മളെ നെഞ്ചിൽ. നമ്മളെ നെഞ്ചിൽ കൊള്ളും. നീ കുറച്ച് ദിവസം മുമ്പ് വന്നിരുന്ന ഞാൻ പട്ടാളത്തിൽ എടുത്തത് കാര്യങ്ങളൊക്കെ അറിയാന്ന്. അല്ല, അതിന് വേറെ എന്റെ മോനെ കൊണ്ടുപോയാൽ മതി. മോനെ എത്ര വരെ പഠിച്ചു? മോനിപ്പോ 10 പഠിക്കും. ശരി, വല്ലാവട്ടെ, ഞാൻ എവിടെയെങ്കിലും കുറച്ച് നമുക്കൊരു 3-4 വർഷം കൂടെ കഴിയട്ടെ. അവനെ നമ്മൾ റെഡിയാക്കി എടുക്കാം. പറഞ്ഞു വന്നതൊക്കെ പോട്ടെ. എത്ര രൂപയാണ് കൊടുക്കും? ഞാൻ റേറ്റ് പറഞ്ഞില്ലേ? എത്ര? 1.25 പറഞ്ഞില്ലേ? 1.25 പോവില്ല, എല്ലാ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കാം. എങ്കിലേ സാധനം ഇവിടെ ഡാമിന് വളമുണ്ട്. ഇവിടെ നോക്കി അറിയാം. നിങ്ങളൊന്നും എടുത്ത് നോക്കി, ആമിന് വളമുണ്ടോ നോക്കി. ഇവിടെ നോക്കി, വളവില്ലേ? ഉണ്ടോ? ഉണ്ടോ? കുഞ്ഞിതായിട്ട് ചെറുത് മതിയല്ലോ. ട്രിഗർ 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 കണ്ട, ലൂസ് കണ്ട, ട്രിഗർ കണ്ട, കണ്ട, ഇത്രയും ലൂസ് കിടക്കണം, അങ്ങനെ പാടില്ല. പിന്നെ സ്പ്രിങ് കണ്ട, കണ്ട, സ്പ്രിങ് ടെമ്പർ കുറഞ്ഞു, മനസ്സിലായ? നമുക്കേ ഇത് നമ്മൾ ഇത് ഉന്നം വെച്ച് നോക്കിയാലേ അറിയാൻ പറ്റും. ഉന്നം വെച്ച് നമ്മളെ മറ്റാ ഇതെടുത്തുണ്ടോ? ആ ഉന്നം വെക്കുന്ന ഇത് കാടും ഇതെടുത്തുണ്ടോ? പ്രത്യേകം വെച്ചിട്ടുണ്ടോ? പ്രത്യേകം വെച്ച ആ പോയിന്റിന്റെ ഒരു മാപ്പ് ഉണ്ട്. മാപ്പ് നമ്മൾ പറഞ്ഞൊക്കെ ചെക്ക് ചെയ്ത് എടുക്കണം. ഈ വെടിവെക്കണതേ പോയിന്റ് വരച്ചിട്ടിട്ടുണ്ട്, അതിന്റെ ചാർട്ട് ഉണ്ട്. ആ ചാർട്ട് വെച്ച് പിടിച്ചിട്ടാണ് അതിലാണ് നമുക്ക് എയിം വെക്കാം. അപ്പൊ ഇതിനകത്തൊരു 4-5 ഉണ്ടാവുണ്ട്. ഉണ്ടോ
ഇതിന് നമ്മൾ വരം പുതിയ തോക്ക് വരുമ്പോൾ ഇതേപോലെ ഓരോ ചാർട്ട് എടുത്തുകൊണ്ട് വെടി വെച്ച് നോക്കും. ഈ വെടി വെച്ച് നോക്കുമ്പോൾ ഇതിൽ കൊള്ളണം ചോപ്പിനാണ്. ഇത് 40 ഡിഗ്രി, ഇത് 90 ഡിഗ്രി, ഇത് 120 ഡിഗ്രി. ഈ വാമിൻ്റെ വളവ് ഇത് വെച്ച് നമുക്ക് നോക്കാൻ പറ്റും. നല്ല എന്നെ പോലെ നല്ല ഉണ്ണ ഉള്ളവ ഇതിൽ വെടി വെച്ചാൽ കറക്റ്റ് ചോപ്പി കൊള്ളും. അഥവാ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാ കൊള്ളും. ഒന്ന് രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇത് ഞാമ്പ് വളവുണ്ടെങ്കിൽ ഈ റെഡിൽ നിന്ന് കയറി നീലയിലോട്ട് കൊള്ളും. അപ്പോൾ ആമയില്ലെങ്കിൽ ആമയില്ലെങ്കിൽ ഈ നീലയ്ക്ക് വെളിയിലോട്ട് മനസ്സിലായ. അപ്പം അത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. All of you, steady, fire! കൊണ്ടോ ഇല്ല, അവിടെ പോയല്ല. മുന്നോട്ടെല്ലാം പോയാ? മുന്നോട്ടെ പോയി. ആ കൊള്ള, ഇത് ശരിയല്ല. സജീർ ഉപയോഗിച്ചെന്നല്ല പറഞ്ഞത്? ഇത് ശരിയല്ല. ഇത് ആമ ശരിയല്ല. അതിൽ കൊള്ളണം. വെടിവെക്കാൻ അറിയാന്നുള്ള ഞാൻ ഇങ്ങോട്ട് വരും. വെടിവെക്കാൻ അറിയാന്നുള്ള ഞാൻ വെടിവെച്ചപ്പോൾ അതിൽ കൊണ്ടില്ല. അങ്ങോട്ട് എവിടെ പറന്നു പോയി. അപ്പോൾ ഇതിന് ആമിന് നല്ല വളമുണ്ട്. ഉണ്ട്. ആമ പണി ചെയ്യണമെങ്കിൽ തന്നെ 75,000 രൂപ നഷ്ടമാട്ടോ. 75,000 രൂപ മനസ്സിലായ? നിങ്ങളൊന്ന് വെടിവെച്ച് നോക്കി. എനിക്ക് പേടിയാ സാർ. നിങ്ങളൊന്ന് വെടിയടെ. എനിക്കും പേടിയാ. നിങ്ങൾ വെടിവെക്കി. എന്തിനാ പേടിക്കുന്നത്? ജീവിതമേ ഒരു മായ ലോക. സത്യാസത്യം. എന്തിനു പേടിക്കണം? ആരെ പേടിക്കണം? ദൈവത്തെ മാത്രം പേടിച്ചാൽ മതി. ചേച്ചി അവിടെ ഇത്രയും നീളത്തിൽ ഇത്രയും ഡിസ്റ്റൻസ് മതിയല്ല. മതി. ആ ഇങ്ങോട്ട്. പക്ഷെ ചേച്ചി അതവിടെ കുത്തി വെച്ചാൽ മതി. അല്ല അല്ല, ഇങ്ങോട്ട് പിടിക്കണം. എയിമിട്ട് പിടിക്കണം. ആട്ടരുത് ഇങ്ങനെ. കൊണ്ടറിയത്തില്ല, അതുകൊണ്ടാ നമുക്ക് ശീലമില്ല. ആ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അത് വഴി നോക്കി, അതിൻ്റെ റെഡ് പോയിന്റ് കാണാമോ നോക്കി. ആ കണ്ണിൽ കൂടെ വെച്ച് ഇങ്ങനെ അണ്ണൻ്റെ അടുത്ത് വെച്ച് നോക്കി. വെടി വെക്കല്ല ഇപ്പം. ആ കണ്ണിൽ വെച്ച് നോക്കി. കണ്ണിൽ എവിടെ റെഡ് കാണാമോ? കാണാൻ പറ്റും. ഏ കാണാൻ പറ്റും. കാണാൻ പറ്റില്ല. സുഖമായിട്ട് കാണാൻ പറ്റും. കുറച്ചുകൂടെ മാറ്റണോ? വേണ്ട. മാറ്റണോ? നിക്കി നിക്കി, കുറച്ചുകൂടെ മാറ്റി. അടുത്തൊന്നും നിന്നാ? അല്ല, അടുത്തൊന്നും നിന്നാ? അടുത്തൊന്നും നിന്നാ ഒന്നും പറ്റില്ല. ഇങ്ങോട്ട് ശകലം ഇങ്ങോട്ട് വരും. അല്ല, ഒരു ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. അല്ല ഏമിജി, ചോമ്പ് കാണാമോ? ട്രിഗറിൽ പിടിക്കല്ല ഇപ്പം. പറഞ്ഞിട്ടേ ട്രിഗറിൽ പിടിക്കാവും. പിടിച്ചിട്ടില്ല. ആ പിടിക്കരുത്. കാണാമോ? കാഴ്ചയൊക്കെ ഉണ്ടല്ലോ. ഒന്ന് ട്രിഗറിൽ പതുക്കെ പിടിക്കും. പറയുമ്പോഴേ പൊട്ടിക്കാം. അതിൽ ചോമ്പിൽ എയിം ചെയ്യും. ചോമ്പിൽ എയിം ചെയ്യണം. പേടിക്കണ്ട, നമ്മൾ കൂടെ ഉണ്ട്. ഫയർ എന്ന് പറയുമ്പോഴേ ഫയർ ചെയ്യാവും കേട്ടാ. ഓക്കെ. വണ്ടി വിളി, വണ്ടി വിളി. വണ്ടി എടുക്കട്ടോ. ജീവിതമേ ഒരു മായ ലോക്. എന്തെല്ലാം കേസുകളോ? ഒന്നത് കള്ളത്തോക്ക്, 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 ഒന്നത് കള്ളത്തോക്ക്. വണ്ടി സ്റ്റാർട്ട് ആവില്ല, വണ്ടി സ്റ്റാർട്ട് ആവില്ല. പോയിട്ടും വലിയ കാര്യമില്ലെന്നാണ് തോന്നണം.
ഇത്ര ഉന്നമാണെന്ന് ഞമ്മക്കറിയാമോ? അയ്യോ, ആൾക്കാരെ ഓടി ആൾക്കാരെ വിളിച്ചു വരുത്തലൂറ്റത്തിന് അകത്ത് പോയില്ല. നിങ്ങൾ എന്താ പറയണത്? ആളൊക്കെ വിളിച്ചു വിട്ടു, ആളെ എല്ലാം വിളിച്ചു വിട്ടു. അങ്ങനെ ബോധം പോയെങ്കിൽ നോക്കണ്ട, വണ്ടിന്റെ ബ്രാക്കില്ലേ? വണ്ടി നിങ്ങൾ എന്തിനു എന്റെ ഭാര്യയെ വെടിവെച്ച് വന്നിട്ടാണ്? അയ്യോ ഇവിടെ വെടിവെച്ച് വെള്ളം കൊടുക്കാം. ഞാൻ എവിടെ വേണമെങ്കിലും വന്ന് പറയാൻ ഞാൻ വെച്ചതാ സത്യം. പക്ഷേ എനിക്ക് അറിയാം, എനിക്ക് വെടിവെക്കാൻ അറിയത്തില്ല. നിങ്ങൾ എന്തിനു വാടി വെക്കാൻ അറിഞ്ഞു തുടങ്ങി പിന്നെ വെടി വെച്ചാ? ചേട്ടൻ വെക്കാൻ പറഞ്ഞു പിന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു കള്ള തോക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ വെടി വെച്ചാ? നിങ്ങൾ എന്തിനും ഇത്തരം തോക്കുകൾ? ഞാൻ പറഞ്ഞില്ല ആമ റെഡിയല്ല, ആമ ശരിയല്ല എന്ന്? തോക്കെടുത്ത് എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉന്നം തെറ്റി ഒരു പടക്കേണ്ട സംഭവിച്ചു. പിന്നെ ഞാൻ ജീവിച്ചിരിക്കോ? പിന്നെ അപ്പൊ മോൻ എന്ത്? മോനെ ജോലിക്കാരനാക്കാൻ വേണ്ടി നിങ്ങൾ കേറി ഏറ്റു പിടിച്ചല്ലേ? ഞാൻ ചോദിച്ചാ നിങ്ങളടുത്ത്. നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നോക്കട്ട്, നിങ്ങൾ പേരെന്തിരി രാജി? നിങ്ങൾ തോക്കെടുത്ത് വെടി വെക്കാൻ പറഞ്ഞ ആരെങ്കിലും എയിം തെറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് കള്ളത്തോക്കാണെങ്കിൽ അങ്ങനെ വെടി പോകുമെന്ന് പറഞ്ഞു. ഞാൻ സാട്ട് പട്ടാളത്തിൽ പറയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു. നിങ്ങടുത്ത് വെടി വെക്കാൻ പറഞ്ഞു, കാഞ്ചി വലിക്കാൻ ചേട്ടൻ കാഞ്ചി വലിക്കാൻ പറഞ്ഞില്ല, ഫയർ എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞ ഫയർ പറഞ്ഞിട്ടാ എന്റെ ഭാര്യയെ കൊന്ന. എന്റെ ഭാര്യ എനിക്ക് നഷ്ടായില്ലേ? രാജി, ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് അറിയാവുന്ന ബിസിനസ് ആണ് ഈ തോക്ക് കച്ചവടം. ഞാൻ കാര്യം സത്യം പറയാം, നിങ്ങൾക്ക് അറിയാവുന്ന ബിസിനസ് ആണ് ഈ തോക്ക് ബിസിനസ്. നേരത്തെ ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. കള്ള പറയലേ, ഇനിമ്പോ എപ്പോ കൊണ്ടുകൊടുത്തിട്ടുണ്ട്? അല്ല ചേട്ടാ, സത്യമാ ചേട്ടാ, നേരത്തെ എവിടെ കൊണ്ടുകൊടുത്തിട്ടുണ്ട്? അണ്ണൻ കൊണ്ടുവന്ന ജയിലിൽ പോവും. അല്ല, എനിക്ക് ഈ ബിസിനസ് ഒന്നും അറിയത്തില്ല. അണ്ണ എന്നെ കൂട്ടിക്കൊണ്ട് വന്നത്. എന്തിനാണ് കൂട്ടിക്കൊണ്ട് വന്നത്? ഈ തോക്ക് കച്ചവടം ചെയ്യാം. അങ്ങനെ ഒരാളുണ്ട്, നമുക്ക് ഇത് കച്ചവടം ചെയ്യാം, ഫാമിലി ആയിട്ട് പോവാ, നീയും കൂടെ വാന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നതാ ചേട്ടാ. എന്റെ മോനും ഉണ്ട്, അവനെ ഞങ്ങളെ ബന്ധുവിന്റെ വീട്ടിൽ ആക്കിയിട്ടാ വന്നത്. എന്നിട്ട് ഈ അഴുക്ക തോക്കിന് ഈ ട്രിഗർ ഇല്ലാത്ത എനിക്ക് ഈ തോക്കിനെ പറ്റുമോന്നും ചേട്ടാ എനിക്ക് അറിയത്തില്ല ചേട്ടാ. പക്ഷെ ഒരു കാര്യം അറിയണം, തോക്കിനെ പറ്റി അറിഞ്ഞുകൂടെങ്കിൽ ഇനി ഇങ്ങനത്തെ ബിസിനസ് അറിയാവുന്ന ബിസിനസ്. ഇങ്ങനെ അറിഞ്ഞൂടാത്ത ബിസിനസിന് വേണ്ടി പറഞ്ഞല്ലേ? അപ്പൊ നിങ്ങൾ ഇവനെ ഇടി കൊടുക്കട്ടെ. എനിക്ക് സൗദിയിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നത് ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഇത് മേടിക്കുന്ന ഒരാളുണ്ട്, നമുക്ക് രാവിലെ പോണോന്ന് പറഞ്ഞ് വീട്ടിൽ ഇരുന്ന് എന്നെ നിർബന്ധിച്ച് വിളിച്ചോണ്ട് വന്നതാ ചേട്ടാ. പേരെന്ത് പറഞ്ഞ? രാജി, ഇത് കേക്ക്, ഇതൊക്കെ എന്റെ മോത്തോക്ക്. ഇതേ ഓമയ ഗോഡ് എന്ന് പറഞ്ഞൊരു കോമഡി പ്രോഗ്രാം. നമ്മൾ ഒരുപാട് ബിസിനസ്സുകളെ പറ്റി നമ്മൾ ഒരാളെ തപ്പിപ്പോവുക, കൊണ്ടു കൊടുക്കുക, നല്ല ലാഭം ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു തോക്ക് കച്ചവടം നമ്മൾ തുടങ്ങുന്നത്. അത് ഇതേവരെ കണ്ടിട്ടില്ലാതെ ചെയ്തിട്ടില്ലാത്ത ഒരു വ്യക്തിയെ കൊണ്ട്, അത് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഭാര്യയെ കൊണ്ട് പഠിപ്പിച്ച് കൊണ്ടുവരായിരുന്നു. അതെ അതെ, ഗണേഷ് നമ്മുടെ ഒരു വൺ ഫാൻ ആണ്. അത്ര എന്താ നമ്മുടെ എ സി സി ഗ്രൂപ്പ്, അതായത് ഹബീബ്, കിരണ്, രമേശ്, വിനോദ്,
എന്ന് വേണ്ട ഒരുപാട് പേരുണ്ട്. എന്നാൽ ഇത്രയും പേര് പേര് പറഞ്ഞേക്കാണ്. നമ്മുടെ എ സി സി ഗ്രൂപ്പ് സൗദി അറേബ്യ ഇവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ് ഞാൻ ഈ പ്രോഗ്രാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഒരു വൻ ഗ്രൂപ്പ് തന്നെ നമ്മൾക്ക് വേണ്ടി എ സി സി ഗ്രൂപ്പിലെ ഹബീബ്, രമേശ്, കിരൺ ഇവർക്കെല്ലാം എൻ്റെയും ഫ്രാൻസിൻ്റെയും ആ ഗ്രൂപ്പിലുള്ള സർവ്വ ആൾക്കാർക്കും ഞങ്ങളുടെ ഒരു ഹായ്, ഒരു ഹായ്. ഈ ഹസ്ബൻഡ് എത്ര കാലമായിട്ട് ഗൾഫിലായിരുന്നു? ഇപ്പോ ഒരു 12 ഇപ്പൊ പോയിട്ട് 3 വർഷം. ഇപ്പോ ഞങ്ങളത് 3 വർഷം കൊണ്ട് പറയായിരുന്നു വൈഫിനൊരു എന്തെങ്കിലും ഒരു ചെറിയ സർപ്രൈസ്, ആ പ്രാങ്ക് കൊടുക്കണം, പ്രാങ്ക് ചെയ്യണം. അപ്പോ കുറച്ച് നല്ല ബോൾഡ് ആയിരുന്നു അല്ലേ? വീട്ടിലെ നാട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഹസ്ബൻഡ് ഇല്ലെങ്കിൽ ഒറ്റയ്ക്കാണ് അല്ലേ? കുറച്ച് ആധികാരികമായിട്ട് സംസാരിക്കാനൊക്കെ കഴിവുള്ള ഒരു വ്യക്തിയും കൂടെ അല്ലേ? എങ്ങനെ ഈ തോക്ക് ബിസിനസ്സിൽ വന്ന് ജാതി അത് പറയാ? അല്ല, എന്നോട് പറഞ്ഞിങ്ങനെ വിളിച്ചോണ്ട് വന്നതാ. എന്റെ തോക്ക് ബിസിനസ് നടത്താം. അല്ല, ഇത്രയും പൈസ കിട്ടും, അങ്ങനെ തന്നെ അവിടെ ചെന്ന് സംസാരിക്കണം. ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി. ഞാൻ അപ്പാവിയായിട്ട് അഭിനയിക്കും, നീ എന്നെ എല്ലാ കാര്യങ്ങളായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞില്ല. പിന്നെ ഇവിടെ വന്നപ്പോ ഇങ്ങനെ ഒതുങ്ങി കളിച്ച് അതെനിക്കൊരു പിടുത്തമില്ലായിരുന്നു അല്ലേ? അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അതുപോലെ തന്നെ അനിത ഇന്ന് വെടികൊണ്ട് വീഴുന്നതിന് മുമ്പ് എന്തുമാത്രം സ്ട്രെയിൻ എടുത്തു എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ എന്തായാലും കൗമുദി ടിവിയുടെ വകയായിട്ട് സമ്മാനങ്ങൾ വരുന്നുണ്ട്, വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുക. അപ്പോ ചെറിയ കുറച്ച് സമ്മാനങ്ങൾ കൗമുദി ടിവിയുടെ വകയാണ് രണ്ടുപേരും കൂടെ. അപ്പോ നമ്മുടെ വിശേഷങ്ങൾ, അതായത് നമ്മളെ ഓമയിൽ കൂടി വന്നു, നമ്മളെല്ലാം പരിചയപ്പെട്ടു, നമ്മളെ നിങ്ങളുടെ കാര്യം അവരെ ഗൾഫിൽ നിന്നുള്ള ഫ്രണ്ട്സിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം പോകുമ്പോ തിരിച്ചു പോകാൻ പറയണം. തീർച്ചയായിട്ടും. എന്നിട്ട് എനിക്ക് മെസ്സേജ് തരണം. അല്ല, അവര് കാണുന്നു ഞങ്ങൾ കുറെ പേരുണ്ട്. അത് മാത്രമല്ല, ഞങ്ങളുടെ എസ്സി ഗ്രൂപ്പ് എല്ലാരും ഈ പരിപാടി കാണും. അങ്ങനെയാണല്ലോ 3 വർഷം കൊണ്ട് ഞാൻ ശല്യം ചെയ്തത്. അല്ല, ഇതൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഓമയിൽ കൂടി സ്ഥിരം കാണുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രാൻസറിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അവർക്കെല്ലാം ഞങ്ങൾ ഒരിക്കൽ കൂടി ഹായ് പറയാണ്. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.